കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഓഫ് റോഡ് ലൊക്കേഷനാണ് വാഗമണിലുള്ള നാരോ ഹിൽസ്. നിങ്ങൾക്ക് ഒരു ഓഫ് റോഡ് വെഹിക്കിൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓഫ് റോഡ് വെഹിക്കിൾസ് ഉള്ള ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഗ്രൂപ്പായിട്ട് ഒരു ഓഫ് റോഡ് ട്രയൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ ഒരു പുതിയ ഡെസ്റ്റിനേഷനാണ് നാരോ ഹിൽസ് എന്ന് പറയുന്നത്. നാരോ ഹിൽസിൽ പെർ ഹെഡ് റേറ്റ് വരുന്നത് 500 രൂപയാണ്. 500 രൂപയ്ക്ക് വെൽക്കം ഡ്രിങ്ക്സും ഓഫ് റോഡ് ട്രയൽ എക്സ്പ്ലോറേഷനും ഉച്ചയ്ക്കുള്ള ബിരിയാണിയും വൈകിട്ടത്തെ ടീ സ്നാക്സും അതുകൂടാതെ ഓഫ് റോഡ് റിക്കവറി ഹെൽപ്പും ഗൈഡൻസും ഫസ്റ്റ് എയ്ഡ് സപ്പോർട്ടുമാണ് 500 രൂപയ്ക്ക് നമുക്ക് കിട്ടുക. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഗ്രൂപ്പായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ നല്ലൊരു ലൊക്കേഷനാണ് വാഗമണിലുള്ള നാരോ ഹിൽസ് എന്ന് പറയുന്നത്. ഓഫ് റോഡ് കയറി മേളിലെത്തിയതിനു ശേഷം കുറച്ച് ട്രക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഒരു വ്യൂ പോയിന്റും കാണും. അതിനുശേഷം നമുക്ക് വൈകിട്ട് അവിടെ നിന്ന് തിരിച്ച് റിട്ടേൺ വരികയും ചെയ്യാം. പിന്നെ പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ സമ്മർ സീസണിലാണ് പോകുന്നുണ്ടെങ്കിൽ നല്ല ചൂടും പൊടിയായിരിക്കും. അപ്പം അതിനുള്ള പ്രിക്കോഷനൊക്കെ എടുത്തിട്ട് മാത്രം സമ്മർ സീസണിൽ ഈ റൂട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പോവുക. ഓഫ് റോഡ് പ്രേമിയായിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നാരോ ഹിൽസിന്റെ ഫുൾ ഓഫ് റോഡ് വീഡിയോ നമ്മുടെ സ്വന്തം യൂട്യൂബ് ചാനലായിട്ടുള്ള ദ മല്ലു ഗാഡ്ജറ്റ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ.